ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് ഒരു അസൂസിൻ്റെ ലാപ്ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ്സ് എന്താണെന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് മില്ലി ആംബിയർ എടുത്തിട്ട് ഓണാക്കുന്ന സമയത്ത് മില്ലി ആംബിയർ എടുത്തിട്ട് ട്രിപ്പായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 5 വോൾട്ടിൻ്റെ ജമ്പർ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഔട്ടിൽ 5 വോൾട്ടേജ് DC അപ്ലൈ ചെയ്ത് കൊടുത്തു. വേറൊരു DC മെഷീൻ വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സിസ്റ്റം ഓൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഓൺ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്നുണ്ടെങ്കിൽ 5 വോൾട്ടിൽ ആംബിയർ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആംബിയർ എടുത്തത് ഒരു ലീക്കേജ്, കമ്പോണൻസ് ലീക്കേജ് ആണ്. അപ്പോൾ അത് നമ്മൾ റീപ്ലേസ് ചെയ്യുക ചെയ്തത്. അപ്പോൾ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് സിസ്റ്റം നമുക്ക് നോർമൽ റൺ ചെയ്ത് നോക്കാം. ആംബിയർ എടുക്കുന്നത് നോർമൽ ആംബിയർ എടുക്കുന്നുണ്ട്. സിസ്റ്റം നമുക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സിസ്റ്റം ഡിസ്പ്ലേ ഒക്കെ ഓക്കെയാണ്, സെറ്റാണ്, കുഴപ്പമില്ല. ഓക്കെ, താങ്ക് യു.